ഓണത്തിന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള MI റീറ്റെയിൽ ഔട്ട്ലെറ്റ് സന്ദർശിക്കൂ. ഒട്ടനവധി ഓഫറുകളും കൈനിറയ സമ്മാനങ്ങളും സ്വന്തമാക്കൂ. ഞങ്ങളുടെ നാട്ടിലൊക്കെ മാവേലി ഹെലികോപ്റ്ററിലാ വരാന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇല്ലല്ലോ. എന്നാ നിങ്ങൾ ഇത് കാണണം. ഒരു വെറൈറ്റിക്ക് തങ്ങളുടെ കോളേജിലെ മാവേലിയെ ഹെലികോപ്റ്ററിൽ കൊണ്ടുവന്ന് ലാൻഡ് ചെയ്യിപ്പിക്കാന്ന് തീരുമാനിച്ചു കാസർഗോഡ് MIC കോളേജിലെ വിദ്യാർത്ഥികൾ. ഈ ഒരു കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്ക് പലർക്കും കുറെ കമന്റുകൾ ഇങ്ങനെ മനസ്സിൽ വരും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വരും എന്ന് എനിക്കറിയാം. ആ കാര്യങ്ങളിൽ ഒന്നാമത്തേത് പിള്ളേരുടെ വെറും ഷോ എന്നായിരിക്കും. രണ്ടാമത്തേത് കാശുള്ളതിന്റെ അഹങ്കാരം എന്നായിരിക്കും. മൂന്നാമത്തേത് ഇപ്പൊ വൈറലാവാൻ എന്തും ചെയ്യുന്ന ഒരു കാലമാണല്ലോ. അപ്പൊ ഈ കുട്ടികൾ ആകാശത്തോടെ ഹെലികോപ്റ്ററിൽ മാവേലിയെ കൊണ്ടുവന്ന് ലാൻഡ് ചെയ്യിപ്പിച്ചിട്ട് വൈറലാകാന്ന് കരുതി കാണും എന്നായിരിക്കും. ഇതൊന്നുമല്ല, നാലാമത്തെ ഒരു കാര്യമാണ് ഇവരിങ്ങനെ ചെയ്യാനുള്ള കാരണം. അതായത് കേരളത്തിലെ റോഡുകളൊക്കെ പൊട്ടി പൊളിഞ്ഞ് നല്ല ഭംഗിയായിട്ട് കിടക്കുന്നതുകൊണ്ട് മാവേലിക്ക് അതിലൂടെ നടന്നു വരാനൊന്നും പറ്റില്ല. ഇച്ചിരി മുട്ടുവേദനയും കാലുവേദനയൊക്കെ ഉള്ള ഒരാളാണ്. അല്ലെങ്കിൽ നടന്നു വരുമ്പോഴെങ്ങാനും ഏതെങ്കിലും കുഴിയിൽ വീണ് തിരിച്ച് പാതാളത്തിൽ പോയാലോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് ഈ മാവേലി ഇപ്രാവശ്യം ആകാശത്തൂടെ പറന്നു വന്നത്. അഥവാ എങ്ങാനും മാവേലി ഹെലികോപ്റ്ററിലാണ് വന്നത് എന്നുള്ളൊരു വാർത്ത വൈറലായി കഴിഞ്ഞാൽ കേരളത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നിവര് പറയുന്നതും കൂടെ വൈറലാവുമല്ലോ. അങ്ങനെയെങ്കിലും അധികാരികൾ അത് കണ്ടിട്ട് അധികാരികളുടെ കണ്ണ് തുറക്കണമെന്ന് മാത്രമേ ഈ കുട്ടികൾ കരുതിയുള്ളൂ. നിങ്ങൾ എത്ര ആളുകൾക്ക് ഓർമ്മയുണ്ടെന്ന് അറിയില്ല. നമ്മളൊക്കെ വളരെ കുഞ്ഞുങ്ങളായിരുന്ന ഒരു കാലത്ത് ഈ ഇന്നസെന്റ് ഏട്ടൻ മാവേലി ആയിട്ട് വരുന്ന ഒരു കോമഡി കാസറ്റ് ഒക്കെ ഇറങ്ങാറുണ്ടായിരുന്നു. ദേ മാവേലി കൊമ്പത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനകത്ത് എവിടെയോ ആണ് കണ്ടിട്ടുള്ളതെന്ന് തോന്നുന്നു. മിക്കവാറും മാവേലി പാതാളത്തിൽ നിന്ന് നമ്മുടെ നാട്ടിലോട്ട് വരുന്നത് റോഡിലുള്ള ഏതെങ്കിലും ഒരു കുഴിയിൽ കൂടെ ആയിരിക്കും. അപ്പോ റോഡുകളുടെ ശോചനീയാവസ്ഥ കാണിക്കാൻ പല പ്രാവശ്യം ഇതുപോലെ ഒരുപാട് പൊടിക്കൈകൾ മാവേലി ട്രൈ ചെയ്തതാണ്. പിന്നെ ഇപ്പൊ നമ്മൾ കണ്ടത് ഒരു ന്യൂജൻ മാവേലി ആയതുകൊണ്ട് പുള്ളിക്കാരൻ പാതാളത്തുനിന്ന് നേരെ ഒരു ഹെലികോപ്റ്ററും പിടിച്ച് പറന്ന് ഇങ്ങോട്ട് വന്നു. അപ്പൊ കാസർഗോഡ് MIC കോളേജിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഓണം കുറച്ച് വെറൈറ്റി ആക്കാനും പറ്റി, കുറച്ച് കളർ ആക്കാനും പറ്റി, ഒപ്പം കേറി വൈറൽ ആവാനും പറ്റി. അങ്ങനെ വൈറൽ ആയതിലൂടെ ലോകത്തിനൊരു മെസ്സേജും പാസ് ചെയ്യാൻ പറ്റി. ഏതെങ്കിലും ഒക്കെ ഒരു കാലത്ത് നമ്മുടെ കേരളത്തിലെ നല്ല റോഡുകളിൽ കൂടെ മാവേലിക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഒപ്പം നമുക്കും അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷകളാണല്ലോ നമ്മളെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നത്. സുരേഷ് ഗോപി രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് അദ്ദേഹം ഒരു എമിനന്റ് ഫിലിം സ്റ്റാർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ആ കോട്ടയിലാണ് കിട്ടിയത്. പിന്നെ അദ്ദേഹത്തെ പരിഗണിച്ചില്ല എന്ന് പറയുന്നതിലെ യുക്തിയാണ് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ എന്താണ് വേണ്ടവണ്ണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും ഒരു ഉദാഹരണം പറയും എന്താ അല്ല ഞാൻ ആ അഡ്വൈസ് സ്വീകരിക്കാൻ തയ്യാറാണ്. ഈ വേണ്ടവണ്ണം താങ്കൾ പറഞ്ഞില്ല, അല്ല എന്താ ചെയ്യേണ്ടത് പറഞ്ഞു. വേണ്ടവണ്ണം അദ്ദേഹത്തെ ഉപയോഗിച്ച ഒരു ഉദാഹരണം പറയും. ഇപ്പൊ ജലീൽ ഒരു മന്ത്രിയായിരുന്ന ആളാണ്, MLA ആയിരുന്ന ആളാണ്. അയാളെ ശരിക്കും ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്കേണ്ടതാണ്. അയാളെ അടി കൊടുക്കേണ്ടതാണ് ശരിക്കും. കാരണം വെച്ചാൽ കേരള പോലീസ് കേസെടുക്കുന്നില്ല, ശരിക്കും അയാളെ കൈകാര്യം ചെയ്യേണ്ടതാണ്. പിണറായി വിജയൻ ഗവൺമെന്റ് എടുക്കുന്ന എല്ലാ നടപടികളും ജനവിരുദ്ധമാണ്, അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്, സദാചാര വിരുദ്ധമാണ്. അല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ചുംബന സമരം നടത്തി ഈ നവോത്ഥാന വക്താക്കൾ ഞങ്ങൾക്ക് പിന്തുണയ്ക്കാൻ പറ്റുമോ? പശുക്കുട്ടികളെ കണ്ണൂരിലും എറണാകുളത്തും പരസ്യമായിട്ട് കൊന്നിട്ട് നിങ്ങൾ കണ്ടതാണല്ലോ. ഒരു പശുക്കുട്ടി ഇന്ത്യയിൽ എവിടെയെങ്കിലും അങ്ങനെ കൊന്നിട്ടുണ്ട്? ബീഫിന്റെ സമരത്തിന്റെ അല്ല ഞാൻ എന്റെ ചോദ്യം അതല്ല. ബീഫിന്റെ സമരം എന്ന് പറഞ്ഞാൽ പശുക്കളെ കൊല്ലാനുള്ളതാണ്. ആര് പറഞ്ഞു അങ്ങനെ? ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുന്നവർ ഒരു പരസ്യം എഴുതിയതിൻ്റെ പേരിൽ സംവിധായകൻ മാപ്പ് പറയണം, നിർമ്മാതാവ് മാപ്പ് പറയണം എന്നൊക്കെ. ഇപ്പോൾ റോഡിലെ കുഴി എന്താ പൊതുമരാമത്ത് മന്ത്രി പ്രചരിപ്പിക്കുന്നത്? എല്ലാം കേന്ദ്രമന്ത്രിയുടെ ഉത്തരവാദിത്തമാണെന്ന് ആണോ? റോഡ് അങ്ങ് ഉദ്ഘാടനം ചെയ്യുകയാണ് മുഖ്യമന്ത്രിയും മരുമാനും കൂടി. എങ്ങനെയാണ് അത് സാധിക്കുന്നത്? ടണലുകൾ അവരങ്ങ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ആരെ കാശ് കൊടുത്ത്? കുതിരാന കാശ്. വർഗീയത കളിക്കുന്നത് കോൺഗ്രസും പ്രതിപക്ഷവുമാണ്. ശക്തനായ ഭരണാധികാരി എന്നൊന്നും പറയാനില്ലെന്ന്, ദുർബലനായ ഭരണാധികാരിയാണ്. കുടുംബത്തെക്കുറിച്ച് ഒരു ആക്ഷേപം വന്നപ്പോൾ എന്താ അദ്ദേഹത്തിന്റെ പ്രതികരണം? മടിയിൽ കനമില്ലെങ്കിൽ എന്തിനാണെന്ന് ഭയപ്പെടുന്നത്? അന്വേഷിച്ചപ്പോരെ. ആളുകളെ കൊന്നുകൊണ്ട് ഒരു രാഷ്ട്രീയത്തിന് എങ്ങനെ മുന്നോട്ട് പോകാൻ? ആളുകളെ ആണല്ലോ മാറ്റേണ്ടത്, അല്ലാതെ ആളുകളെ കൊന്നിട്ടില്ലാതാക്കി കഴിഞ്ഞാൽ നമ്മളും സ്റ്റാലിന്റെ ഇതും തമ്മിൽ എന്താ വ്യത്യാസം? BJP സംസ്ഥാന പ്രസിഡന്റ് ഈ ഓണത്തിന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള MI റീറ്റെയിൽ ഔട്ട്ലെറ്റ് സന്ദർശിക്കൂ. ഒട്ടനവധി ഓഫറുകളും കൈനിറയ സമ്മാനങ്ങളും സ്വന്തമാക്കൂ.